ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് കുളിപ്പിക്കുന്ന സമയത്ത് എന്ത് വെള്ളമാണ് യൂസ് ചെയ്യേണ്ടത്, പിന്നെ എന്ത് ഓയിലാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യും. അതുപോലെ തന്നെ കുഞ്ഞിനെ വെച്ചിട്ടുള്ള ഒരു ഡെമോയും കാണിക്കാം, എങ്ങനെയാണ് ഓയിൽ മസാജിങ്ങും പിന്നെ എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്. ചില ആളുകൾക്കാണെങ്കിൽ ചെവിയിൽ വെള്ളം കയറാതെ കുളിപ്പിക്കാൻ പറ്റലുണ്ടാവില്ല. ആദ്യത്തെ ന്യൂ മംസിനൊന്നും അങ്ങനെ പിന്നെ പറ്റലുണ്ടാവില്ല. മിക്കവാറും നമ്മൾ ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കുഞ്ഞുങ്ങളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെവിയിലൊക്കെ വെള്ളം കയറാണ്ട് നല്ല സേഫായിട്ട് നമ്മളെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യും. അപ്പം പുതിയ അമ്മമാരൊക്കെ ആണെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ന്യൂ ബോൺ ബേബിനെ പ്രസവിച്ച ഉടനെ നമ്മൾ എന്തായാലും ഒരു ദിവസം ഒന്നും ഹോസ്പിറ്റലിൽ നിന്നായാലും നഴ്സുമാർ കുളിപ്പിക്കലുണ്ടാവില്ല. കാരണം അവർ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ കിടന്നു കഴിഞ്ഞാൽ അവരുടെ മേത്ത് ഒരു തരം ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു വൈറ്റ് പൗഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ അത് കുഞ്ഞിൻ്റെ ഇമ്മ്യൂണിറ്റിക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരിക്കലും അവർ കഴുകി കളയാറില്ല, കുഞ്ഞിനൊന്ന് തുടച്ചെടുക്കാറേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നാണ് അവർ പറയൽ. പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോ ഹോസ്പിറ്റലിനനുസരിച്ചിരിക്കും. പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിനെ പതുക്കെ പിന്നെ എന്താ പറയുക, നല്ല കട്ടിയില്ലാത്ത കനം കുറഞ്ഞ തുണി ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ മുക്കി നമ്മളൊന്ന് മേലൊക്കെ തുടച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ കുഞ്ഞിനെ പിന്നെ ക്ലീൻ ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പൊക്കിൾ കൊടി ഉണ്ടാവും. ആ പൊക്കിൾ കൊടി ഒന്ന് പിന്നെ പൊഴിഞ്ഞു പോയി അത് ഒന്ന് ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് കുഞ്ഞുങ്ങളെ എണ്ണ തേച്ചിട്ട് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആ പൊക്കിൾ കൊടിയുടെ ഉള്ളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ ആ പൊക്കിൾ കൊടി സാധാരണ നമ്മളിങ്ങനെ ഉന്തിയിട്ടാണല്ലോ നിൽക്കുക, അത് പിന്നെ കുറേ കഴിയുമ്പോൾ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുക. പക്ഷെ അത് അങ്ങനെ തന്നെ ഉണ്ടാവുമെന്നാണ് എല്ലാവരും പറയുന്നത്. പൊക്കിൾ കൊടിയിൽ വെള്ളം കയറിയാൽ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ നിജസ്ഥിതി ഒന്നും അറിയില്ല. അപ്പം എന്തായാലും പൊക്കിൾക്കൊടി ഉണങ്ങാതെ നമ്മൾ ഒരിക്കലും കുളിപ്പിക്കാൻ പാടില്ല. അപ്പോൾ പൊക്കിൾക്കൊടി പൊഴിഞ്ഞ ശേഷം പിന്നെ മുതലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ 40 ദിവസം നമ്മൾ ഡെലിവറി ചെയ്ത് കിടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാറുണ്ട്. അപ്പം നമ്മളെ ആയമ്മമാരൊക്കെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കും. അപ്പം സാധാരണ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ഓയിൽ എന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണ ആട്ടിയ വെളിച്ചെണ്ണയാണ്. നമ്മുടെ നാട്ടിലുള്ള എന്താ പറയുക, തേങ്ങ പിന്നെ കൊപ്ര ആട്ടി ഉണക്കി ഉണ്ടാക്കിയ ഒരു ആട്ടിയ വെളിച്ചെണ്ണയാണ്, നമ്മളെ വീട്ടിലുണ്ടായ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു വെളിച്ചെണ്ണ കുറേ നാട്ടിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒരു 1, 2, 3 മണി കുരുമുളക് പൊടിയല്ല, കുരുമുളകിൻ്റെ ആ മണികൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ എണ്ണ നശിക്കാതെ കാറാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കാം. അപ്പം ഞാനതൊരു ബോട്ടിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ സ്ക്വീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോഡി വാഷിൻ്റെ ഒരു ബോട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിലാക്കുകയാണ് ചെയ്യുക. കാരണം നമുക്ക് ഈ എണ്ണ അപ്ലൈ ചെയ്യുന്ന സമയത്ത് 2 കയ്യിലും കൂടെ എണ്ണയാക്കുന്നു. അത് ഓരോരുത്തരുടെ കംഫർട്ടാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഒരു കംഫർട്ടായി തോന്നിയത്. 2 കയ്യിലും കൂടെ എണ്ണയാക്കുന്ന സമയത്ത് കുഞ്ഞിനെ പിടിക്കുമ്പോൾ കുഞ്ഞ് കയ്യിൽ നിന്ന് വഴുതി വീണ് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ മാത്രം, വലത്തെ കയ്യിൽ മാത്രം എണ്ണയാക്കും, മറ്റേത് കുപ്പിയിൽ ഇങ്ങനെ സ്ക്യൂസ് ചെയ്യാൻ പാകത്തിനുള്ള രീതിയിലാക്കുന്നത് കൊണ്ട് എനിക്കതൊരു കംഫർട്ടാണ്. അപ്പം വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. പിന്നെ ചില ആൾക്കാർ ഒലീവ് ഓയിൽ യൂസ് ചെയ്യും, നല്ലതാണ് ഒലീവ് ഓയിൽ. പക്ഷെ ചില കുട്ടികൾക്ക് പിടിക്കില്ല കേട്ടോ. പിന്നെ ചില കുട്ടികൾക്കാണെങ്കിൽ അലർജി ഉണ്ടാവും. പിന്നെ കുഞ്ഞുങ്ങൾ വെളുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് നാൽപ്പമ്പരാതി തൈലൊക്കെ പറയുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നാൽപ്പമ്പരാതി തൈലം കുഞ്ഞുങ്ങൾക്ക് വെളുപ്പ് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഇനിയിപ്പോൾ അതില്ലെങ്കിൽ മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾ നല്ല പച്ച മഞ്ഞൾ നമ്മൾ വീട്ടിലായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല പ്യൂറായിട്ട് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടി എടുത്തിട്ട് നമ്മൾ എന്ത് ഓയിലാണോ യൂസ് ചെയ്യുന്നത്, ഒലീവ് ഓയിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആട്ടിയ വെളിച്ചെണ്ണ ആണെങ്കിൽ അങ്ങനെ, അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മേലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നിറം വർദ്ധിക്കുന്നതാണ് പറയുന്നത്. ഞാൻ മഞ്ഞളൊന്നും യൂസ് ചെയ്തിട്ടില്ല, കാരണം കംപ്ലീറ്റ് മഞ്ഞൾ. അപ്പോൾ അങ്ങനെ ഓയിൽ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒലീവ് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലാണ് കൂടുതൽ പ്രിഫറബിൾ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് പറയുന്നത്. പിന്നെ നമ്മൾ വെള്ളം എടുക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് വെള്ളം, ഞാനിവിടെ പനിക്കൂർക്കൻ്റെ പിന്നെ ഒരു ചെടി തന്നെ ഇവിടെ ഉമ്മ നട്ടിട്ടുണ്ട്, മിന്നുമുളക്കാവുന്ന സമയത്തുള്ളതാണ്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ജലദോഷം, കഫക്കെട്ട്, പനിയുള്ള കാര്യങ്ങൾക്കൊക്കെ, നല്ല പനിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഡോക്ടറിനെ കണ്ടുപിടിച്ചിട്ട് മേലുകാച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് പനിക്കൂർക്ക. അപ്പോൾ പനിക്കൂർക്കയും അല്ലെങ്കിൽ തുളസിയിലയും ഇട്ടിട്ടുള്ള വെള്ളമാണ് മോൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കൽ കുളിക്കാനായിട്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് തിളപ്പിച്ച് വെക്കും. എന്നിട്ട് തലേന്ന് രാത്രി തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റന്നാൾ രാവിലെ ഞാനൊരു 10 o'clock ഇടയിലൊക്കെ ആയിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കും. മിക്കവാറും അതാണ് നല്ലത്, രാവിലെ ഒരു 10 o'clock ഇടയിൽ കുളിപ്പിക്കുന്നതാണ് നല്ലത്. അപ്പം ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അന്നേരം തിളപ്പിക്കില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കും. പിന്നെ അതിലേക്ക് നമ്മൾ വേറൊരു വെള്ളം ഒഴിക്കാൻ പാടില്ല. ആ ഒരു തിളപ്പിച്ച വെള്ളം തന്നെ എടുത്തിട്ട് ആണ് കുളിപ്പിക്കൽ. അപ്പം അത്യാവശ്യം വേണ്ട വെള്ളം നമ്മൾ തിളപ്പിച്ച് വെക്കുക രാത്രി. എന്നിട്ട് രാവിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കാം.
കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ബേബി സോപ്പ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചെറുപയർ പൊടി ഉണ്ടല്ലോ, നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ ചെറുപയർ പൊടി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എണ്ണ തേച്ചാൽ നമ്മൾ മേലൊക്കെ കഴുകി വൃത്തിയാക്കുന്നത്. പക്ഷെ അത്ര കട്ടി വേണ്ട ചെറുപയർ പൊടിക്ക്. അതൊന്നും കൂടി നൈസായിട്ട് പൊടിച്ചിട്ടുള്ള ചെറുപയർ പൊടി വേണമെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സോപ്പ് യൂസ് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. നല്ല ബ്രാൻഡിൻ്റെ സോപ്പ് യൂസ് ചെയ്തിട്ട് കുഞ്ഞിനെ പിന്നെ കുളിപ്പിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ടാസ്ക്കാണ് നമുക്ക് ചെവിയിൽ വെള്ളം കയറുക എന്നുള്ളത്. അപ്പോൾ ചെവിയിൽ വെള്ളം കയറാതിരിക്കാൻ ഇപ്പോൾ ആമസോണിലൊക്കെ എന്തൊക്കെയോ പിന്നെ എന്താ പറയുക, എന്തൊക്കെയോ എക്യുപ്മെൻറ്റ്സ് ഒക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇവിടേക്ക് ഇങ്ങനെ ഇതൊക്കെ ക്യാപ്പ് പോലൊക്കെ ആയിട്ട് അതിൽ വെള്ളം തട്ടി താഴേക്ക് വീഴുന്നതൊക്കെ. ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് നാക്കിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ചെവിയിൽ ഒട്ടും വെള്ളം കയറില്ല. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ ബാത്ത് ടബ് യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും. ചെവിയിൽ വെള്ളം കയറാതെ നല്ല സുഖമായിട്ട് കുളിപ്പിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചത്. അതിന് ഇങ്ങനെ ഒരു സീറ്റ് പോലെ സംഭവം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുട്ടികളെ അവിടെ ഇരുത്താൻ പാടില്ല. ഇങ്ങനെ കിടത്തി പിടിച്ചിട്ട് തന്നെ ഇങ്ങനെ ചെവി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ വലിയ മഗ്ഗൊക്കെ എടുക്കുകയാണെങ്കിൽ വെള്ളം ഇങ്ങനെ ചിന്നി ചിതറി ചിലപ്പോൾ ചെവിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ ചെറിയ എന്തെങ്കിലും എന്താ പറയുക, ചെറിയ എന്തെങ്കിലും സംഭവം വെച്ചിട്ട് കുളിപ്പിക്കുന്നതായിരിക്കും ചെവിയിൽ വെള്ളം കയറാതിരിക്കാൻ ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ തുടക്കേണ്ടത് കുഞ്ഞിൻ്റെ തലയാണ് കേട്ടോ. തലേൻ്റെ ഇവിടെ ഒരു പതപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ വേഗം നീരിറങ്ങും. ഒരു ഡെലിക്കേറ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ നമ്മൾ വേഗം തലയാണ് ആദ്യം തുടക്കേണ്ടത്. പിന്നെ ഇടുക്കുകളൊക്കെ എന്തായാലും തുടക്കാൻ മറക്കരുത്. നമുക്ക് ഏറ്റവും കൂടുതൽ മറക്കുന്നൊരു സംഭവമാണ്. കാരണം കുഞ്ഞുങ്ങളുടെ കയ്യിലും കാലിലൊക്കെ ആണെങ്കിൽ ചില കുഞ്ഞുങ്ങളുടെ കയ്യിലും കാലിലൊക്കെ നല്ല കുറേ മടക്കുകളുണ്ട്. അപ്പോൾ മടക്കുകളൊക്കെ വെള്ളം കെട്ടി കിടക്കും. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ലോണം ഒപ്പിയെടുക്കണം. അതുപോലെ തന്നെ ജനൈറ്റൽ പാർട്ടിലാണെങ്കിലും അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് വൃത്തിയാകും. പിന്നെ നമുക്ക് കുളി കഴിഞ്ഞ സമയത്ത് നമുക്ക് വേണമെങ്കിൽ പൗഡേഴ്സ് ഒക്കെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലോഷൻസ് യൂസ് ചെയ്യാം. പൗഡേഴ്സ് സാധാരണ ഞാൻ മേല് മുഴുവൻ തേച്ച് കൊടുക്കില്ല, കഴുത്തിൽ ഒന്ന് തേച്ച് കൊടുക്കും. കാരണം ഇവിടെ പാൽ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ പാലിങ്ങനെ തുപ്പും പാൽ കുടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പാലിങ്ങനെ പോകുന്ന സമയത്ത് കഴുത്തിൽ പോയിട്ട് കിടക്കും. അപ്പം അതിങ്ങനെ കുറേ കിടക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ അരഞ്ഞു വരും. അപ്പോൾ നമുക്ക് പിന്നെ ഈ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ഇങ്ങനെ അബ്സോർബ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ പൗഡർ കഴുത്തിലിട്ട് കൊടുക്കും. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ലോഷൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ പിരിക ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ആക്കി കൊടുക്കും. എന്ന് വെച്ചാൽ ഇതിപ്പോൾ കുഞ്ഞാണെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കും. അത് ഞാൻ ഡെമോയിൽ കാണിക്കാം. പിന്നെ മൂക്കും അതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കും. വല്ലാണ്ട് ഉറച്ച ആക്കുമെന്ന് വേണ്ട, ചെറിയൊരു കുട്ടിയാണ്. അപ്പം നമ്മൾ മൂക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കും. പിന്നെ മൂക്കൊന്ന് ഇങ്ങനെ ഷേപ്പ് ആവാൻ ഇങ്ങനെ ആക്കി കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ കൈയും അതുപോലെ തന്നെ ഇങ്ങനെ നന്നായിട്ട് ഒഴിഞ്ഞു കൊടുക്കും. കാലും ഒഴിഞ്ഞു കൊടുക്കും. ചില കുഞ്ഞുങ്ങളെ കാലൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ടായിരിക്കും. അതുപോലെ തന്നെ തലയും ഇമ്പോർട്ടൻ്റ് ആണ്. തല നമ്മളിങ്ങനെ ഉരുട്ടിയിട്ടാണ് ഇങ്ങനെ ആക്കി കൊടുക്കേണ്ടത്. ഉരുട്ടിയിട്ടാണ് തേച്ച് കൊടുക്കേണ്ടത്. ഒരിക്കലും ഇങ്ങനെ ഒന്നും തേക്കരുത്. ഇങ്ങനെ ഉരുട്ടിയിട്ട് തന്നെ തേച്ച് കൊടുക്കണം. പിന്നെ കൈയും കാലൊക്കെ നന്നായിട്ട് ഓയിൽ ചെയ്ത് ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. വല്ലാണ്ട് വേണ്ട, ചെറുങ്ങനെ ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഓയിൽ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കഴുത്തിൻ്റെ ഇടുക്കിൽ എപ്പോഴും ഓയിൽ തേച്ച് കൊടുക്കണം. എൻ്റെ മോളുടെ ആണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ഉടനെ അവിടെ ഇങ്ങനെ ഒരു മുറിവ് പോലെയാണ് ഉണ്ടായിരുന്നത്. കാരണം ഇതിങ്ങനെ മടങ്ങി കുഞ്ഞുങ്ങൾക്ക് തല ഉറച്ചിട്ടില്ലാത്തതുകൊണ്ട് അവരെ തല എപ്പോഴും ഇങ്ങനെ ആയിരിക്കും. അപ്പം ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും വെള്ളമായിട്ട് അവിടെ ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു അരഞ്ഞ പോലെ ഉണ്ടാവും, ഒരു റെഡ് കളർ ഇങ്ങനെ ലൈന് പോലെ ഉണ്ടാവും. അത് ശരിക്കും പോയത് ഞാൻ ഈ ഒരു എണ്ണ തേച്ച് കുളിപ്പിച്ചപ്പോഴാണ്. അപ്പോൾ അതിലൂടെ ഓയിൽ നന്നായിട്ട് ഞാൻ വെക്കും. എന്നിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ, കുഞ്ഞുങ്ങൾ ഒരുപാട് നേരം എണ്ണ തേച്ച് കിടപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു 10-15 മിനിറ്റൊക്കെ മതിയാവും. 10 മിനിറ്റൊക്കെ മതി. അപ്പം ഞാൻ എപ്പോഴും എണ്ണ തേക്കുമ്പോൾ ഈ കഴുത്തിൽ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കും. അപ്പം പിന്നെ ആ ഒരു അരഞ്ഞ പോലെയുള്ള സംഭവമൊക്കെ പോയി. പിന്നെ മുഖത്ത് പിന്നെ കുറച്ച് കണ്ണിലൊന്നും തട്ടാൻ പാടില്ല, ഓയിൽ എരിഞ്ഞു പോവും. അപ്പോൾ കയ്യിൽ ഒരിത്തിരി മാത്രമേ എടുക്കുള്ളൂ ഞാൻ. അപ്പം ഇങ്ങനെ ആക്കി കൊടുത്തിട്ടൊക്കെ ഇവിടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നിർത്തും. പിന്നെ തല കുളിക്കുന്ന സമയത്താണെങ്കിൽ ചെവിയിൽ ഒരിക്കലും വെള്ളം കയറരുത്. അപ്പം ചെവി ഇങ്ങനെ പിടിക്കുന്നതിന് ഒരു നാക്കുണ്ട്. അപ്പം അതൊക്കെ ഡെമോയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞുവാവ ഐസൽ ലിഷ്വ. അപ്പോൾ ഐസൽ ലിഷ്വ ആണെങ്കിൽ ഭയങ്കര കരച്ചിലാണ് കേട്ടോ, കുളിപ്പിക്കുമ്പോഴും പിന്നെ എണ്ണ തേക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുളിപ്പിക്കുന്ന ആ സമയത്ത് തന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവുകയില്ല, പിന്നെ എൻ്റെ കുളി നടക്കുകയില്ല. അപ്പോൾ ഞാൻ കുഞ്ഞിനെ വെച്ചിട്ട് തന്നെ കാണിക്കാം. തൽക്കാലം എണ്ണ തേക്കുന്നത് കാണിക്കുന്നില്ല, ബിക്കോസ് എണ്ണ തേക്കുന്ന സമയത്ത് ഇവൾ ഭയങ്കര കരച്ചിലാണ്. പിന്നെ മാത്രമല്ല യൂറിനേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവും വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന്.
അപ്പോൾ ആദ്യം ഞാനിങ്ങനെ ഒരു കുപ്പിയിലാക്കി വെക്കില്ല കേട്ടോ. ഇത് മംസ്കോൻ്റെ ആണ്. പക്ഷേ ഇതൊരു ബേബി വാഷ് ആയിരുന്നു മിനിമോക്ക് യൂസ് ചെയ്ത്. ആ ബോട്ടിൽ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിനുള്ളിൽ എണ്ണ നിറച്ച കേട്ടോ. എണ്ണ എന്താ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കൊപ്ര ആട്ടിയിട്ടുണ്ടാക്കിയ സാധാരണ വെളിച്ചെണ്ണയാണ് ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കേട് വരാതിരിക്കാൻ നമുക്ക് 2-3 പിന്നെ പൊടിയല്ല 2-3 മണി കുരുമുളക് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കാറൂല കേട്ടോ. കാറൽ കുറയും. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. ഫോട്ടോ ഇടുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാവുമ്പം നമുക്കിപ്പം 2 കയ്യിൽ നമ്മളിങ്ങനെ എണ്ണാക്കി ഇങ്ങനെ ആക്കി ഇങ്ങനെ തേക്കുന്ന സമയത്ത് നമുക്ക് ഒരു കൈ കൊണ്ട് കുഞ്ഞിനെ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് സ്ലിപ്പായി പോകും. അപ്പം ഞാൻ അതിനു വേണ്ടി ചെയ്തത് ഇതുപോലെ ഒരു ബോട്ടിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതിങ്ങനെ ഒറ്റ കൈയാട്ടോ യൂസ് ചെയ്യുക. ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് പിന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഈ കഴുത്തിൻ്റെ ഇടയിൽ കഴുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ വരഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ എണ്ണ അപ്ലൈ ചെയ്യുന്നത് ഈ ഇടുക്കിൽ, ഇവിടെ, പിന്നെ തൊക്കിൽ, ഇവിടെ, അതുപോലെ തന്നെ തൊക്കിൽ, ഇടുക്കിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് നമ്മൾ കാലിൽ തേക്കുന്ന സമയത്ത് കാലിൻ്റെ ഈ അടി ഉണ്ടല്ലോ, കുഞ്ഞിനെ കാണിച്ചാൽ കാലിൻ്റെ ഈ ഒരു അടിഭാഗത്ത് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കാലിങ്ങനെ ഇപ്പോൾ കാല് ചില കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളഞ്ഞിട്ടാണ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കാലിങ്ങനെ പിടിച്ചിട്ട് നല്ലോണം ഉഴിഞ്ഞു കൊടുക്കണം കേട്ടോ. ഭയങ്കര ഹാർഡായിട്ടല്ല, ഒന്ന് സോഫ്റ്റായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉഴിഞ്ഞു കൊടുക്കണം. പിന്നെ കാലിൻ്റെ അടിഭാഗവും നല്ല കൈകൊണ്ട്, അതുപോലെ തന്നെ കയ്യിൻ്റെ ഇവിടെയും അതുപോലെ ഇങ്ങനെ നമ്മളെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്യണം. ഭയങ്കര ഹാർഷായിട്ടൊന്നും മസാജ് ചെയ്യേണ്ട. ചെറിയ ഡെലിക്കേറ്റ് സ്കിന്നായിരിക്കുമല്ലോ കുഞ്ഞുങ്ങൾക്ക്. മുഖത്താണെങ്കിൽ ഞാൻ ചെയ്യൽ ഇതിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ കുറച്ചെണ്ണം ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് വെച്ചിട്ട് 2 കൈയിലും ഇങ്ങനെ 2 കൈയിൻ്റെ ഈ ഒരു ഭാഗത്താക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. പിരികൊക്കെ ഒന്ന് റെഡി ആവാൻ. അതുപോലെ തന്നെ കോപ്പറേറ്റ് ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ മൂക്ക് ഇങ്ങനെ ആക്കി കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ മൂക്കിൻ്റെ കാണിക്കൂ. പിന്നെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ ആക്കൂട്ടോ. മൂക്ക് ജസ്റ്റ് ചെറുങ്ങനെ ആക്കിയാൽ മതി, ഭയങ്കര ഹാർഷായിട്ടൊന്നും ആക്കണ്ട. പിന്നെ നമ്മൾ കവിളിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കും. പിന്നെ മുഖത്തൊക്കെ ഒരുപാട് എണ്ണയൊന്നും മുഖത്ത് തേക്കണ്ട കേട്ടോ, കണ്ണ് ഇരിഞ്ഞു പോവും. കുറച്ച് എണ്ണ മതി, ചെറിയ തുള്ളി എണ്ണ മതി. എന്നിട്ടിങ്ങനെ മുഖമൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. പിന്നെ തല മസാജ് ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ തന്നെ പിന്നെ ഒരു കയ്യിൽ ഇങ്ങനെ എണ്ണയാക്കിയിട്ട്, എൻ്റെ ഈ ഒരു കയ്യിൽ എണ്ണ ആവുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പിടിക്കാൻ ഈസിയാണ്, ഗ്രിപ്പ് കിട്ടും. അപ്പം ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കട്ടെ. ഇങ്ങനെ വട്ടത്തിൽ മസാജ് ചെയ്യണം, ഒരിക്കലും ഇങ്ങനെയോ അങ്ങനെ മസാജ് ചെയ്യരുത്. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുട്ടികൾക്ക് നല്ല സുഖം ഉണ്ടാവും. പിന്നെ എന്താ പറയുക, നല്ല പിന്നെ കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് എന്തെങ്കിലും ഷേപ്പിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ ഇങ്ങനൊരു മസാജിലൂടെ. പിന്നെ നമ്മൾ ഇവിടെയും പിന്നെ മൂക്കും ഇതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് എന്തായാലും എണ്ണ തേക്കണം. നമുക്ക് പുറത്ത് തേക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കയ്യിലാണ് കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ സപ്പോർട്ട് കണ്ടോ ഇവിടെ ഉണ്ട്, ഇവിടെ വിരൽ കൊണ്ട് സപ്പോർട്ട് ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മെല്ലെ കുഞ്ഞുങ്ങൾക്ക് കാലിൽ അത്ര സ്ട്രെസ് കൊടുക്കരുത്, മെല്ലെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് തേക്കുക. എന്നിട്ട് ഇവിടെ തന്നെ ഈ തല ഒന്നിങ്ങനെ മറ്റേ കൈ കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കിടത്തുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് നേരം നമ്മളിങ്ങനെ വെക്കുക. അധികം നേരമൊന്നും വെക്കേണ്ട, ചെറിയ കുട്ടികളെ ഒരു 10 മിനിറ്റൊക്കെ ധാരാളമാണ്. അങ്ങനെ വെച്ച ശേഷം നമുക്ക് ഇനി എങ്ങനെയാണ് കുളിപ്പിക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ഈ സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കും കേട്ടോ. കുഞ്ഞിന് തോർത്താനുള്ള ബാത്ത് ടവൽ, പിന്നെ ഡ്രസ്സ്, പാമ്പേഴ്സ്, പിന്നെ കയ്യിലും കാലിലും ഇടുന്ന ഷോക്സ്, അതൊക്കെ ഒരുക്കി വെക്കും. ഈ ബാത്ത് ടവലിനെ കുറിച്ചിട്ടൊന്നും പറയാനില്ല കേട്ടോ. അതൊരു 4 ലെയറോ 7 ലെയറോ അങ്ങനെ എന്തോ ആണ്. നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുന്നുണ്ട്. പിന്നെ മാമാരത്തിൻ്റെ ഡസ്റ്റിംഗ് പൗഡർ യൂസ് ചെയ്യും, ബേബി ലോഷൻ യൂസ് ചെയ്യും. പിന്നെ എന്താണ് സൂപ്പർ ബോട്ടത്തിൻ്റെ ഡയപ്പറിന് പകരം ഞാൻ സൂപ്പർ ബോട്ടത്തിൻ്റെ ക്ലോത്ത് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ജെന്യൂൻ റിവ്യൂ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് എൻ സ്ക്രീനിൽ പോയി കാണാം. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ കാണിക്കാൻ കാരണം ഇത് ഞാനൊരു 3 പെയറായിട്ട് ആമസോണിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു എന്താ പറയുക, ന്യൂ ബോൺ ബേബീസിന് പറ്റിയൊരു എന്താണ് ഷോക്സും, കയ്യിലിടുന്ന ഷോക്സാണത്.
ഈ കുളിപ്പിക്കുമ്പോൾ നമുക്ക് ചിലവർ ബാത്ത് ടബിലായിരിക്കും കുളിപ്പിക്കുക. ബാത്ത് ടബിൽ കുളിപ്പിക്കാൻ കൂടുതൽ ഈസിയാണ്. ഇനി ബാത്ത് ടബ് ഇല്ലാത്തവർ മടിയിൽ വെച്ചിട്ട് ഇതുപോലെ കുളിപ്പിക്കാം. ചിലവർ കാണാൻ കാലിലൊക്കെ വെച്ചിട്ട് കുളിപ്പിക്കുന്നുണ്ട്. അപ്പം അറിയാത്തവരാണെങ്കിൽ കുഞ്ഞ് താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ തുടയിൽ ഇരുത്തിയിട്ട് നമുക്ക് കുളിപ്പിക്കാൻ പറ്റും. അപ്പോൾ കുഞ്ഞിനെ ഇതുപോലെ ഇരുത്തിയിട്ട് നമ്മൾ ഒരു കൈ കൊണ്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പിടിച്ചിട്ട് ആ പിടിച്ച ഭാഗമല്ല മറ്റേ ഭാഗം നമ്മളൊന്ന് കഴുകി കൊടുക്കുക, സോപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇടുക്കുകളിലൊക്കെ ഒന്ന് കഴുകി കൊടുക്കുക. കഴുത്തിൻ്റെ ചുറ്റും എസ്പെഷ്യലി കേട്ടോ, കഴുത്തിൻ്റെ അടിഭാഗത്ത് സോപ്പിട്ടിട്ട് നല്ലോണം കഴുകണം. ഇടഭാഗങ്ങളിലൊക്കെ കഴുകിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ചെവിയിൽ വെള്ളം പോവാതിരിക്കാൻ. അതിനായിട്ട് വലിയൊരു മഗ്ഗൊന്നും യൂസ് ചെയ്യേണ്ട. അങ്ങനെയുള്ള സമയത്താണ് മിക്കവാറും തട്ടിത്തെറിച്ച് ഈ ചെവിയിൽ പോകുന്ന പ്രശ്നം ഉണ്ടാവുക. ചെറിയൊരു പാട്ടയോ ചെറിയ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു കൈ കൊണ്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തിരിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മൾ കുഞ്ഞിൻ്റെ പിന്നെ പിടിക്കാത്ത കൈയും കാലും ഉണ്ടല്ലോ, നമ്മൾ പിടിച്ച് വെക്കാത്ത ആ ഭാഗങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുക. മേലും നല്ലപോലെ വൃത്തിയാക്കുക. പിന്നെ കുഞ്ഞിനെ ഇരുത്തുന്ന സമയത്ത് കൂടുതൽ സ്ട്രെസ്സ് കാലിന് കൊടുക്കേണ്ട, ജസ്റ്റ് ചെറുങ്ങനെ ഒന്ന് ഇരുത്തിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് ഈ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ നേരെ തിരിച്ച് നമ്മുടെ ലാപ്പിലിരുത്തുക. എന്നിട്ട് ചെവി ഇതുപോലെ പിടിക്കുക. അപ്പോൾ ചെവിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, എൻ്റെ കൈ ആ ബാക്ക് സൈഡിലേക്ക് സപ്പോർട്ടുണ്ട്. അതുപോലെ ആ സപ്പോർട്ടും വേണം, പിന്നെ ചെവി മറക്കും വേണം. അത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് പ്രാക്ടീസ് ആവും കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തടവി കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ കുഞ്ഞിൻ്റെ ചെവിയിലേക്ക് വെള്ളം കയറില്ല കേട്ടോ. ചെവിൻ്റെ കുറച്ച് ബാക്കിലേക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ച് തുടങ്ങിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ ആവില്ല. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ പിടിച്ച് കമിഴ്ത്തി കിടത്തി ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും ആ ചെവിയിലൊക്കെ തട്ടിയിട്ട് വെള്ളം തെറിച്ച് പൊക്കോളും. പിന്നെ ഒരിക്കലും ചെവിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ല. അപ്പം ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് അങ്ങനെ ചെയ്തിട്ട് ആ ഒരു ബാക്കിലേക്ക് ഒഴിക്കുന്ന ലാസ്റ്റ് വെള്ളം നമ്മളിങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് കുഞ്ഞിൻ്റെ മുഖം കഴുകി വൃത്തിയാക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുളി അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കുകളാണ്. ഇടുക്കുകളിൽ വെള്ളം എത്തുന്നുണ്ട് എന്നുള്ളതും സോപ്പിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ പിന്നെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തുടക്കേണ്ടത് തലയാണ് കേട്ടോ. തലയിൽ പതപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഭയങ്കര ഡെലിക്കേറ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ അതിലൂടെ ചിലപ്പോൾ നീരിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ കഴുത്തിൻ്റെ ഇടകൾ, കൈയിൻ്റെയും കാലിൻ്റെയും ഇടകളൊക്കെ നമ്മൾ നല്ലോണം പിന്നെ തുടച്ച് വൃത്തിയാക്കാൻ പറ്റും. ഈ ഒരു ബാത്ത് ടവൽ നല്ല അടിപൊളി സംഭവമാണ്. ആ ഒരു കാര്യത്തിന് നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ബാക്ക് വശം എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കണം. ഒരു സ്ഥലത്ത് പോലും നമ്മൾ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കും. പൗഡർ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട് മാമാ-എർത്തിൻ്റെ ഡസ്റ്റിംഗ് പൗഡർ. കഴുത്തിൻ്റെ ഇടയിലും പിന്നെ ഇടകളിലൊക്കെ യൂസ് ചെയ്യും. പിന്നെ ബോഡിയിൽ മൊത്തം ഞാൻ ലോഷൻസാണ് യൂസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ പാല് തുപ്പുന്നതൊക്കെ ഈ പിന്നെ കഴുത്തിൽ കിടന്നിട്ട് കഴുത്ത് ഒരയാൻ ചാൻസ് ഉണ്ട്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, താങ്ക് യു.